ഹായ് ഹലോ ഫ്രണ്ട്സ്, വൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ കാർത്തൂസ് വേൾഡ് ഓഫ് ആർട്സ്. അപ്പോൾ ഇന്നും നമ്മൾ സെയിം ടോപ്പിക്ക് തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോകുന്ന, കളറിങ് ആണ്. ഇന്നും ഒരു കിളി ഒരു കുടയും പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കളർ ചെയ്യുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലൈക്കും ചെയ്യുക.